ഹലോ ഫ്രണ്ട്സ്, പലരും പറയുന്ന ഒരു സങ്കടം ഇംഗ്ലീഷിൽ സംസാരിക്കാൻ ഒരു കൂട്ടില്ല എന്നതാണ്. അതിനുള്ള ഒരു നല്ല സൊല്യൂഷനാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ഒരു വിഷയത്തെക്കുറിച്ച് രണ്ടുപേർ സംസാരിക്കുന്നതായി സങ്കല്പിക്കുക. എന്നിട്ട് നിങ്ങൾ തന്നെ ആ രണ്ട് സംഭാഷണങ്ങളും നടത്തുക. ഉദാഹരണത്തിന്, നമ്മൾ ഇന്ന് മഴയെക്കുറിച്ച് സംസാരിക്കാൻ പോവുകയാണ്. ഇത് രണ്ടുപേർ തമ്മിലുള്ള ഒരു ഫോൺ സംഭാഷണമാണ്. അത് ഞാൻ ഒറ്റയ്ക്ക് നടത്താൻ പോവുകയാണ്. നമുക്ക് നോക്കിയാലോ? ഓക്കെ. ഹലോ, അവിടെ മഴ എങ്ങനെയുണ്ട്? ഹലോ, ഹൗ ഈസ് ദ റെയിൻ ദേർ? ഹൗ ഈസ് ദ റെയിൻ ദേർ? ഇവിടെ തകർപ്പൻ മഴയാണ്. ഇറ്റ് ഈസ് പോറിങ് ഹിയർ. പോർ എന്ന വാക്കിൻ്റെ അർത്ഥം ഒഴിക്കുക എന്നാണ്. വെള്ളം കോരി ഒഴിക്കുന്നത് പോലെയുള്ള മഴ എന്ന് നമ്മൾ പറയാറില്ലേ, അത് തന്നെയാണ് ഇവിടെ എൻ്റെ അർത്ഥം. ഇറ്റ് ഈസ് പോറിങ് ഹിയർ. ഞാൻ ആകെ പെട്ടുപോയി. ഐ ഗോട്ട് ടോട്ടലി കോട്ട് ഇൻ ഇറ്റ്. ഐ ഗോട്ട് ടോട്ടലി കോട്ട് ഇൻ ഇറ്റ്. അയ്യോ, നീ നനഞ്ഞോ? അയ്യോ, ഓ നോ, നീ നനഞ്ഞോ? ഡിഡ് യു ഗെറ്റ് വെറ്റ്? ഡിഡ് യു ഗോട്ട് വെറ്റ് അല്ല, ഡിഡ് യു ഗെറ്റ് വെറ്റ്. നനഞ്ഞോന്നോ? നനഞ്ഞ് നാശമായി. നനഞ്ഞോന്നോ? ഗോട്ട് വെറ്റ്. നനഞ്ഞ് നാശമായി എന്ന് പറഞ്ഞാൽ നനഞ്ഞ് കുതിർന്നു. ഐ ഗോട്ട് ഫുള്ളി സോക്ഡ്. ഐ ഗോട്ട് ഫുള്ളി സോക്ഡ്. പക്ഷേ നിനക്കൊരു കാര്യം അറിയാമോ? ബട്ട് യു നോ വാട്ട്. യു നോ വാട്ട്. ഒരു ആകാംക്ഷ ഉണർത്താൻ വേണ്ടി നമ്മൾ ചോദിക്കുന്നതാണ്. യു നോ വാട്ട്. അത് തന്നെയാണ് ഇവിടെ. നിനക്കൊരു കാര്യം അറിയാമോ? ബട്ട് യു നോ വാട്ട്. സംഗതി നല്ല രസമാണ്. ഇറ്റ് ഈസ് റിയൽ ഫൺ. ഇറ്റ് ഈസ് റിയൽ ഫൺ. സംഗതി അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയുന്നോർത്ത് നമ്മൾ സമയം കളയരുത്. ഒരാശയം ഇംഗ്ലീഷുകാർക്ക് നാച്ചുറലായിട്ട് നമ്മളത് പറയാമെന്നുള്ളതാണ്. അതുകൊണ്ട് വാക്കിൽ നമ്മൾ ഉടക്കി കിടക്കരുത്. ഓക്കെ. ഇറ്റ് ഈസ് റിയൽ ഫൺ. ഓക്കെ. മഴയത്ത് രസമോ? അതെങ്ങനെ? മഴയത്ത് രസമോ? ഫൺ ഇൻ ദ റെയിൻ. അവിടെയും ആ ചോദ്യം ചോദിക്കുമ്പോഴേ ചോദിക്കുക. ഫൺ ഇൻ ദ റെയിൻ. ഹൗ കം. അതെങ്ങനെ? ഹൗ കം. സ്കൂൾ ജീവിതത്തിന് ശേഷം ഞാൻ മഴയിൽ കളിച്ചിട്ടില്ല. ഞാൻ മഴയിൽ കളിച്ചിട്ടില്ല. ഐ ഹാവിൻ പ്ലേഡ് ഇൻ ദ റെയിൻ. ഐ ഹാവിൻ പ്ലേഡ് ഇൻ ദ റെയിൻ. സ്കൂൾ ജീവിതത്തിന് ശേഷം അല്ലേ? സിൻസ് മൈ സ്കൂൾ ഡേയ്സ്. ഓക്കെ. ഐ ഹാവിൻ പ്ലേഡ് ഇൻ ദ റെയിൻ സിൻസ് മൈ സ്കൂൾ ഡേയ്സ്. ഇന്ന് അതെല്ലാം എനിക്ക് ഓർമ്മ വന്നു. ടുഡേ ഐ റിമെമ്പേർഡ് ഓൾ ഓഫ് ദാറ്റ്. ടുഡേ ഐ റിമെമ്പേർഡ് ഓൾ ഓഫ് ദാറ്റ്. നിനക്കും മഴ ഇഷ്ടമല്ലേ? ഡോണ്ട് യു ഓൾസോ എൻജോയ് റെയിൻ? ഡോണ്ട് യു ഓൾസോ എൻജോയ് റെയിൻ? തീർച്ചയായും ജനാലയിൽ മഴത്തുള്ളികൾ വീഴുന്ന ശബ്ദം എനിക്കിഷ്ടമാണ്. ഓഫ് കോഴ്സ്, തീർച്ചയായും എനിക്കിഷ്ടമാണ്. ഐ ലവ് ദ സൗണ്ട് ഓഫ് റെയിൻ ഡ്രോപ്സ്. അല്ലേ? മഴത്തുള്ളികളുടെ ശബ്ദം. ഫാളിങ് ഓൺ മൈ വിൻഡോ. ജനാലയിൽ വീഴുന്ന മഴത്തുള്ളികളുടെ ശബ്ദം. ഇവിടെ ഫാളിങ് എന്ന വാക്കില്ലെങ്കിലും കറക്റ്റാണ്. ഐ ലവ് ദ സൗണ്ട് ഓഫ് റെയിൻ ഡ്രോപ്സ് ഓൺ മൈ വിൻഡോ. ഓ, അതെന്തൊരു സുഖമാണെന്നോ. ഓ, ഹൗ സൂതിങ് ഇറ്റ് ഈസ്. ഹൗ സൂതിങ് ഇറ്റ് ഈസ്. നീ പറഞ്ഞത് നേരാ. പ്രകൃതിയുടെ ഒരു താരാട്ട് പോലെയാണത്. യു സെഡ് ഇറ്റ്. ഇറ്റ് ഈസ് ലൈക്ക് നേച്ചേഴ്സ് ലാലബായ്. ലാലബായ് അതാണ് താരാട്ട് എന്നതിനുള്ള ഇംഗ്ലീഷ് വാക്ക്. ഇറ്റ് ഈസ് ലൈക്ക് നേച്ചേഴ്സ് ലാലബായ്. ദിവസം മുഴുവനും ഞാൻ മൂടി പുതച്ച് കിടക്കും. അതെങ്ങനെ പറയും? ഞാൻ മൂടി പുതച്ച് കിടക്കും. ഐ വുഡ് ലൈ അണ്ടർ മൈ ബ്ലാങ്കറ്റ്. അങ്ങനെ പറഞ്ഞാൽ മതി അല്ലേ? ഐ വുഡ് ലൈ അണ്ടർ മൈ ബ്ലാങ്കറ്റ് ദ ഹോൾ ഡേ. ദിവസം മുഴുവനും. ഐ വുഡ് ലൈ അണ്ടർ മൈ ബ്ലാങ്കറ്റ് ദ ഹോൾ ഡേ. ഓരോ മഴയത്തും എനിക്ക് എൻ്റെ കുട്ടിക്കാലം ഓർമ്മ വരും. എവറി ടൈം ഇറ്റ് റെയിൻസ്. അതാണ് ഓരോ മഴയത്തും. എവറി ടൈം ഇറ്റ് റെയിൻസ് ഐ റിമെമ്പർ മൈ ചൈൽഡ്ഹുഡ്. കുട്ടിക്കാലം, ചൈൽഡ്ഹുഡ് അല്ലേ? അമ്മ അരി വറുക്കുന്ന മണം വീട്ടിൽ നിറഞ്ഞു നിൽക്കും. അമ്മ അരി വറുക്കുന്ന മണം. ദി അരോമ ഓഫ് മൈ മദർ റോസ്റ്റിംഗ് റൈസ് വുഡ് ഫിൽ ദ ഹൗസ്. ശർക്കരയും തേങ്ങയും കൂട്ടി അത് തിന്നാൻ എന്തു രുചിയായിരുന്നെന്നോ. എന്തു രുചിയായിരുന്നെന്നോ. ഹൗ ഡിലീഷ്യസ് ഇറ്റ് വാസ്. ഹൗ ഡിലീഷ്യസ് ഇറ്റ് വാസ്. ശർക്കരയും തേങ്ങയും കൂട്ടി അതെങ്ങനെ പറയും? പേഡ് വിത്ത്. അതാണ് ജോഡി ചേർക്കുന്നതിനാണ് പേഡ് വിത്ത് എന്ന് പറയുന്നത്. പേഡ് വിത്ത് ജാഗരി ആൻഡ് കോക്കനട്ട്. ഓക്കെ. ഹൗ ഡിലീഷ്യസ് ഇറ്റ് വാസ് പേഡ് വിത്ത് ജാഗരി ആൻഡ് കോക്കനട്ട്. ഞാനും അതെല്ലാം ഇന്നലെ എന്ന പോലെ ഓർക്കുന്നു. ഐ ടു റിമെമ്പർ ഇറ്റ് ഓൾ ജസ്റ്റ് ലൈക്ക് യെസ്റ്റർഡേ. മഴ കഴിഞ്ഞാൽ ഉടനെ ഞങ്ങളുടെ മാവിൻ ചൂട്ടിലായിരിക്കും. സൂൺ ആഫ്റ്റർ ദ റെയിൻ. മഴ കഴിഞ്ഞാൽ ഉടൻ. സൂൺ ആഫ്റ്റർ ദ റെയിൻ വി വുഡ് ബി അണ്ടർ അവർ മാംഗോ ട്രീ. ഓക്കെ. ഒരു മാമ്പഴം കിട്ടിയാൽ സ്വർഗം കിട്ടിയ പോലെയായിരുന്നു. ഗെറ്റിംഗ് വൺ മാംഗോ വാസ് ലൈക്ക് ഹെവൻ. പുതുമണ്ണിൻ്റെ മണവും മഴവില്ലുമൊക്കെ ഇന്നും എൻ്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു. The smell of the wet earth and the rainbow are always in my memories. അതെല്ലാം വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ഓർമ്മകൾ അവശേഷിപ്പിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. ഐ നെവർ ഇമാജിൻഡ്
that those things would leave behind memories that would last for years. Leave behind എന്ന് പറഞ്ഞാൽ അവശേഷിപ്പിക്കുക എന്നാണ്. ലാസ്റ്റ് എന്ന് ഇവിടെ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം നീണ്ടു നിൽക്കുക എന്നുള്ളതാണ്. I never imagined that those things would leave behind memories that would last for years. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വിഷയം എടുക്കുക, എന്നിട്ട് ആ 2 സംഭാഷണവും നിങ്ങൾ തന്നെ നടത്തുക. ഏത് സാഹചര്യത്തിലും അനായാസം ഇംഗ്ലീഷിൽ സംസാരിക്കാൻ അറിഞ്ഞിരിക്കേണ്ട ഇംഗ്ലീഷിലെ ചില അടിസ്ഥാന പ്രയോഗങ്ങളെ കുറിച്ചുള്ള എന്റെ ക്ലാസ്സിനെ കുറിച്ച് അറിയാൻ 8123225414 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. അടുത്തയാഴ്ച ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പലർക്കും ബുദ്ധിമുട്ടുള്ള മറ്റൊരു വിഷയത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അതിനുള്ള പോംവഴിയും നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതുവരേക്കും ബൈ ബൈ.